നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിന് കീഴിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മിസ്റ്റർ പി വിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ മന്ത്രിസഭയിലും അതുപോലെ സെക്രട്ടേറിയറ്റിനകത്തും മന്ത്രിമാരുടെ ഓഫീസിൽ പോലും ഒരു ഐക്യതയില്ല, പരസ്പരം തല്ലുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഒരു മന്ത്രിയുടെ ക്യാബിനറ്റ് ക്യാബിനറ്റ് ഓഫീസിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിനകത്ത് വച്ച് ഓഫീസ് ക്യാമ്പിനകത്ത് വച്ച് ഒരു ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ കയ്യാങ്കളി നടന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഗവൺമെന്റിന്റെ കൂട്ടുത്തരവാദിത്വം ഇല്ലാതായത് വളരെ മുമ്പ് തന്നെ ഇല്ലാതായി എന്നതാണ്. കാരണം സി പി ഐ മന്ത്രിമാർ പലപ്പോഴും കൊതറി നിൽക്കുന്നു, പലപ്പോഴും പിന്നെ കത്തെഴുതുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ വകുപ്പിന് കൂടുതൽ കാശ് വേണം കാശ് വേണമെന്ന് പറഞ്ഞ് കത്ത് സ്ഥിരമായിട്ട് എഴുതുന്നു. അങ്ങനെ ഇമ്പോസിഷൻ പോലെ എഴുതുന്നു എന്ന് തന്നെയാണ് സി പി ഐയുടെ നേതൃ കമ്മിറ്റികളിൽ പോലും ആ ഒരു ആരോപണം ഉയർന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു എന്ന് പറയാം ഒരു ഐക്യതയില്ലാത്ത, അതായത് കൂട്ടുത്തരവാദിത്തമില്ലാത്ത ഒരു ഗവൺമെൻറ് എന്നതാണ് പിണറായി വിജയൻ ഗവൺമെൻറ് ഏറ്റവും പ്രത്യേകത. എന്തായാലും ആ അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ചീഫ് സെക്രട്ടറി, അതായത് റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ജലവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ ക്യാബിനിൽ വെച്ചാണ് രണ്ട് ഉദ്യോഗസ്ഥന്മാർ, ഒരു പിന്നെ മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ഒരു പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ചീഫ് എഞ്ചിനീയറും തമ്മിലാണ് കയ്യാങ്കളി നടന്നതെന്നാണ്. അദ്ദേഹം മന്ത്രിയുടെ ക്യാബിനിൽ മന്ത്രിയെ കാണാൻ വന്നപ്പോൾ മന്ത്രിയുടെ പി എസ് ഒ മന്ത്രിയുടെ പിന്നെ മന്ത്രിയോ അവിടെ ഉണ്ടായിരുന്നില്ല. ബന്ധപ്പെട്ടപ്പോൾ മന്ത്രി പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടവർ പറഞ്ഞത് അവിടെ ഇരിക്കുക, വരുമ്പോൾ കാണാം, അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ക്യാബിനകത്തിരുന്നു. ക്യാബിനകത്തോട്ട് കയറി വന്ന അഡീഷണൽ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജിക്ക് ഇത് കണ്ടിട്ട് പിടിച്ചില്ല. എസ് പ്രേംജി എന്തിനിവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അത് ഞാൻ മന്ത്രി പറഞ്ഞിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയുന്നു. മന്ത്രി പറയാൻ വരുമ്പോൾ വന്നാൽ മതി, ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞു. ഞാൻ താൻ ആരോടോ ഇറങ്ങിപ്പോകാനെന്ന് പിന്നെ ഇയാൾ ചോദിച്ചു. അങ്ങനെ അവർ തമ്മിൽ ചെറിയ തർക്കവും വഴക്കും ബഹളവും കയ്യാങ്കളിയുമായി. ഈ മന്ത്രി ഓഫീസിലെ ജീവനക്കാരും മറ്റു തൊട്ടപ്പുറത്തെ ഓഫീസിലെ ജനപക്കാരെല്ലാം കൂടെ ചേർന്നാണ് ഇവർ രണ്ടുപേരെയും പിടിച്ചു മാറ്റിയതെന്നാണ് കേൾക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്നെ ഇരിക്കുന്ന പിന്നെ നോർത്ത് ബ്ലോക്കിൽ തന്നെയാണ് പിണറായി വിജയൻ്റെ ഓഫീസിൻ്റെ അടുത്തുള്ള അതേ ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ റോഷി അഗസ്റ്റിൻ്റെ ഓഫീസും പ്രവർത്തിക്കുന്നത് എന്നതുകൂടി നമ്മൾ കാണണം. എന്തായാലും എന്താണ് ഇനി അതിൻ്റെ നടപടിയായിട്ട് വരാൻ പോകുന്നത്? ചീഫ് എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ആ വിഷയം അവതരിപ്പിച്ചപ്പോൾ ആ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കാൻ അദ്ദേഹം അവിടെ നിയമസഭയിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ചില കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി ഈ എഞ്ചിനീയറെ ഫോണിൽ ബന്ധപ്പെടാനും കഴിഞ്ഞില്ല എന്നതും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ അന്വേഷണമുണ്ട്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രൈവറ്റ് സെക്രട്ടറി അല്ല ഈ ചീഫ് എഞ്ചിനീയർ മന്ത്രിയെ കാണാൻ വന്നത്. അപ്പോഴാണ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞത്. ഇതാണ് ഈ പിന്നെ അവിടെ വലിയ സംഘർഷം ഉണ്ടാകാൻ കാരണമായെന്ന് പറയുന്നു. എന്തായാലും മന്ത്രിയുടെ ഓഫീസിൽ പോലും കയ്യാങ്കളി നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തി ഈ ഗവൺമെന്റിന്റെ കാലം.